ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഇതായി ഈ സാധനത്തെ ഞങ്ങൾ പൊള്ളിക്കാൻ പോവാം. അപ്പോൾ പൊള്ളിക്കുന്ന നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഒരു വെറൈറ്റി പൊള്ളിക്കലാണ്. എല്ലാവരും പൊള്ളിക്കുന്ന പോലുള്ള ഒരു പൊള്ളിക്കലല്ല. അപ്പോൾ അത് നന്നാക്കി എടുക്കട്ടെ. നന്നാക്കിയ ശേഷം പൊള്ളിക്കുന്ന നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇതൊക്കെ നന്നായിട്ടൊന്ന് കഴുകി അടിപൊളിയാക്കട്ടെ. ദിവസമാണ് കേട്ടോ. നമുക്ക് ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാം. മസാലക്കൂട്ട്: കാന്താരി മുളകും വെളുത്തുള്ളി, ചെറിയുള്ളി, പാകത്തിന് ഉപ്പ്. ഈ 4 ഐറ്റം മാത്രമാണ്. ഈ 4 ഐറ്റം ഒരുമിച്ച് പേസ്റ്റ് രൂപത്തിലാക്കി അത് മീനിലേക്ക് തേച്ച് പിടിപ്പിക്കുക. വേറൊരു കൂട്ടും ഇതിക്ക് ചേർക്കുന്നില്ല. ഇങ്ങനെ ഉണ്ടാവുമെന്ന് അവസാനം അറിയുള്ളൂ. ചെയ്ത് നോക്കുക, വെറൈറ്റി പരീക്ഷിച്ച് നോക്കുക. പിന്നെ വേറെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ വാഴയിലല്ല ഇത് പൊള്ളിക്കുന്നത്, മത്തൻ്റെ ഇല അതിലിട്ടിട്ടാണ് പൊള്ളിക്കാൻ പോകുന്നത്. മസാലയൊക്കെ പരമാവധി തേച്ച് പിടിപ്പിച്ചു. ഇനി ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമ്മൾ അടുപ്പൊന്ന് ശരിയാക്കണം. മത്തൻ്റെ ഇലയിൽ പൊതിഞ്ഞിട്ടാണ് പൊള്ളിക്കാൻ പോകുന്നത്. ആ മത്തൻ്റെ ഇല മത്തൻ്റെ ഇല പൊള്ളിച്ച ഇലയും കഴിക്കാം. ഇല നല്ല നല്ല ടേസ്റ്റായിരിക്കും. മീൻ നമ്മുടെ ഗ്രില്ലിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീയിലേക്ക് വെക്കാം. അപ്പോൾ ഗ്രില്ല് അടുപ്പിൽ വെച്ചു. ഇനി കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. നല്ല അടിപൊളി സ്മെല്ലടിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ മസാലക്കൂട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. കാന്താരി മുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി, പാകത്തിന് ഉപ്പ്. ഈ 4 ഐറ്റം മാത്രമേ ഞാൻ അതിൽ ചേർത്തിട്ടുള്ളൂ. ഇതിൻ്റെ റിസൾട്ട് എന്താവുമെന്ന് കഴിച്ചതിന് ശേഷമേ പറയാൻ കഴിയുള്ളൂ. റെഡിയായിട്ടുണ്ട്. മത്തൻ്റെ ഇലയൊക്കെ ആകെ കരഞ്ഞ് തൂഫാനായിട്ടുണ്ട്. ഇതിലൊക്കെ എടുത്തിട്ട് നമുക്ക് നല്ല സ്മെല്ലാട്ടോ. കാന്താരി മുളകിൽ പൊള്ളിച്ചാട്ടോ. കാന്താരി മുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പാകത്തിന്. ഈ 4 ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ചേർത്തിട്ടുള്ളത്. മത്തൻ്റെ ഇല കഴിക്കാൻ കിട്ടുമെന്ന് വിചാരിച്ചു, പക്ഷേ അത് ആകെ കരിഞ്ഞ് ഒരു ഭാഗത്തായിട്ടുണ്ട്. നാരങ്ങ പിഴിഞ്ഞ് കൊടുത്ത് കഴിച്ചു നോക്കാം.
സൂപ്പറാണ്, പൊള്ളിയാണ്. ഉണ്ടാക്കി നോക്കി, കഴിച്ചു നോക്കി. അപ്പോൾ നമ്മുടെ വീഡിയോ പൂർണ്ണമായും കാണണം. പൂർണ്ണമായി കണ്ട് ഇഷ്ടമായ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ഓക്കെ, ബൈ.